ഫിത്നകൾ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കും. നാം എന്തു ചെയ്യണം? ഫിത്നയെക്കുറിച്ച് ആവലാതിപ്പെട്ട് വേവലാതിപ്പെട്ട് സമയം കളയണോ? ബേജാറായി ജീവിതം തള്ളി നീക്കണമോ? എന്താണ് വേണ്ടത്? സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫമൻ അഹബ്ബ അൻ യുസഹസഹ അനിന്നാർ വയുദ്ഖല അൽജന്ന ഫൽതഅതിഹി മനിയതുഹു വഹുവ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ. ആരെങ്കിലും നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടാനും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടാനും ആഗ്രഹിക്കുന്നുവോ എങ്കിൽ, ഫൽതഅതിഹി മനിയതുഹു ഐ മൗതുഹു, അയാളുടെ മരണം അയാൾക്ക് വരട്ടെ എങ്ങനെയുള്ളവനായിക്കൊണ്ട്. വഹുവ യുഅ്മിനു ബില്ലാഹി വൽയൗമിൽ ആഖിർ, അള്ളാഹുവിലും പരലോകത്തിലും ഈമാനുള്ള യഥാർത്ഥ മുഅ്മിനായി നിങ്ങൾ നിലകൊള്ളുക. ഏതു സമയവും മരണം നിങ്ങളെ വന്ന് പിടികൂടാം. ഏത് സമയവും നിങ്ങൾ കൊല്ലപ്പെട്ടേക്കാം. ഏത് സമയവും മരണം നിങ്ങളെ ബാധിച്ചേക്കാം. അത് മാരകമായ ഒരു രോഗമായിരിക്കാം. നടന്നുകൊണ്ടിരിക്കെ നിങ്ങൾ മരിച്ചു വീഴുന്നു. പല വൈറസുകളും അത് ബാധിച്ച ആളുകൾ നടന്നുകൊണ്ടിരിക്കെ അവർ മറഞ്ഞു വീഴുകയാണ്, മരിച്ചു പോവുകയാണ്. അതേപോലെ തന്നെ ഓർക്കാപ്പുറത്ത് വെടിയുണ്ടകൾ ഏൽക്കേണ്ടി വരികയാണ്, ബോംബ് വർഷിക്കപ്പെടുകയാണ്, ആക്സിഡൻറ്റുകൾ ഉണ്ടാവുകയാണ്. ഫിത്നകളോട് ഫിത്നകളാണ്. പ്രവാചകൻ പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, അതൊക്കെ ദുനിയാവിലെ പരീക്ഷണങ്ങളാണ്. ഏറ്റവും വലിയ പരീക്ഷണമെന്നത് നരകമാണ്. ഏറ്റവും വലിയ വിജയമെന്നത് സ്വർഗമാണ്. അതുകൊണ്ട് നമുക്ക് സ്വർഗം വേണം, നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം. അതിനെന്തു വേണം? ഫൽതഅതിഹി മനിയതുഹു വഹുവ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അള്ളാഹുവിലും പരലോകത്തിലും ശരിയായ ഈമാനുള്ളവരായി മരിക്കണം എന്ന് പറഞ്ഞാൽ, ഫിത്നയുടെ കാലഘട്ടത്തിൽ മതത്തിൽ നിന്നുള്ള പിറകോട്ട് പോക്കുണ്ടാകും, തൗഹീദിൽ നിന്നുള്ള വ്യതിചലനമുണ്ടാകും. തൗഹീദിനെ കൈയൊഴിയും, ഈമാനിനെ കൈയൊഴിയും, ഇസ്ലാമിനെ കൈയൊഴിയും. അങ്ങനെ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടാൻ മതത്തിൽ നിന്ന് പിറകോട്ട് പോയാൽ മതി എന്ന് പിശാജ് അവനെ തോന്നിപ്പിച്ചുകൊണ്ടേയിരിക്കും. യഥാർത്ഥത്തിൽ അത് പിശാജിൻ്റെ ഒരു തന്ത്രമാണ്. പരീക്ഷണങ്ങളെ ലഘൂകരിക്കാൻ മതം പറയാതിരുന്നാൽ മതി. പരീക്ഷണങ്ങൾ ലഘൂകരിക്കപ്പെടാൻ ആദർശത്തിൽ വെള്ളം ചേർത്താൽ മതി എന്ന് പിശാജ് മനുഷ്യനെ തോന്നിപ്പിക്കും. അല്ലാഹുവിൻ്റെ റസൂല് പറയാണ്, അരുത്, നിങ്ങൾക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമോ നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടണമോ എങ്കിൽ മരിക്കുന്ന സന്ദർഭത്തിൽ, മരണം വരുമ്പോൾ ശരിയായ ഈമാൻ അള്ളാഹുവിലും പരലോകത്തിലുമുള്ളവരായിരിക്കെ മരണം നിങ്ങളെ പിടികൂടട്ടെ. ഒന്നുകൂടി പ്രവാചകൻ പറഞ്ഞു, വളരെ ശ്രദ്ധേയമായ ഫിത്നയുടെ കാലഘട്ടത്തിൽ ഓരോ മുസ്ലിമും തൻ്റെ മൻഹജായി, ആദർശമായി സ്വീകരിക്കേണ്ടുന്ന ഒരു വാചകം കൂടി അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, വല്യഅതി ഇലന്നാസി അല്ലദി യുഹിബ്ബു അൻ യുഅതാ ഇലൈഹി, മറ്റുള്ളവർ നിന്നോട് എങ്ങനെ പെരുമാറണമെന്നാണോ നീ ആഗ്രഹിക്കുന്നത് അതേപോലെ നീ മറ്റുള്ളവരോട് എന്ത് ചെയ്യണം? പെരുമാറണം. നിന്നെ ആരും ഉപദ്രവിക്കരുതെന്നാണോ നീ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഫിത്നയുടെ കാലഘട്ടത്തിൽ നീ ഉപദ്രവകാരിയായി മാറരുത്. നിന്നെ ആളുകൾ ചീത്ത പറയുന്ന നീ ഇഷ്ടപ്പെടുന്നില്ലേ എങ്കിൽ നീ മറ്റുള്ളവരെ ചീത്ത പറയരുത്. നിങ്ങളോട് ജനങ്ങൾ എങ്ങനെ പെരുമാറണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതേപോലെ തിരിച്ച് നിങ്ങൾ അങ്ങോട്ട് പെരുമാറണം എന്നാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, കഴിഞ്ഞ ഹദീസിൽ നമ്മൾ പഠിച്ചു, എന്താണത്? ഫിത്ന വർദ്ധിക്കുമ്പോൾ നിങ്ങളുടെ ആയുധങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യണം? മുറിച്ച കൂട്ടാനാണോ പറഞ്ഞത്? അല്ല, നിങ്ങളുടെ വാളുകളെ നിങ്ങൾ പൊട്ടിച്ചു കളയണം, അമ്പും വില്ലും തകർത്തു കളയണം. ആരെങ്കിലും കൊല്ലാൻ നിങ്ങളെ വീട്ടിലേക്ക് വന്നാൽ റസൂലുള്ളാഹി പറഞ്ഞ എന്താണ്? നിങ്ങൾ കൊലയാളിയാവരുത്, ആദമിൻ്റെ രണ്ട് മക്കളിൽ ആ ഏറ്റവും നല്ല മകനെപ്പോലെ നിങ്ങളാവണം. അഥവാ ലഇം ബസത്ത ഇലയ്യ യദക ലിതഖ്തുലനി മാ അന ബിബാസിതി യദിയ ഇലൈക ലിഅഖ്തുലക, എന്നെ കൊല്ലാൻ നിൻ്റെ കൈകൾ നീ എൻ്റെ നേരെ നീട്ടിയാലും നിന്നെ കൊല്ലാൻ എൻ്റെ കൈകൾ ഞാൻ നിൻ്റെ നേരെ നീട്ടുകയില്ല. കാരണം നാം കൊല്ലപ്പെടാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ നീ കൊലയാളിയാവരുത്. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നത് ഫിത്നയുടെ, കാരണം അത് ഫിത്നയുടെ ഇൻറ്റൻസിറ്റിയെ കുറയ്ക്കും. നിങ്ങൾ തത്തുല്യമായി പ്രതികരിച്ചാൽ ഫിത്ന വർദ്ധിക്കും, വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിൻ്റെ ആ ഗാഢതയെ കുറയ്ക്കാൻ, ഇത് ഫഅബില്ലതി ഹിയ അഹ്സൻ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവതുൻ കഅന്നഹു വലിയുൻ ഹമീം,
തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കുക. അപ്പോൾ ശത്രുത മാറി മൈത്രിബന്ധം സ്ഥാപിക്കപ്പെടും ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നത് ഫിത്നയുടെ കാലഘട്ടത്തിൽ രണ്ട് കാര്യം ശ്രദ്ധിക്കണം. ഒന്ന് അഖീദ, മറ്റൊന്ന് സംസ്കാരം. അഖീദയിൽ പിഴവ് പറ്റരുത്. കാരണം മരണം വരുമ്പോൾ നരകത്തു നിന്ന് രക്ഷപ്പെടണമെങ്കിൽ അഖീദ റെഡിയായിരിക്കണം. രണ്ട്, സ്വഭാവം നന്നാക്കണം. ഇല്ലെങ്കിൽ ചിലരുടെ നാക്ക് പരീക്ഷണത്തെ വർദ്ധിപ്പിക്കും. പരീക്ഷണം ഉണ്ടാകുമ്പോൾ വെല്ലുവിളികൾ, ചിന്താബാധകൾ ഇതൊക്കെ വർദ്ധിക്കും. വർദ്ധിക്കുമ്പോൾ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നതെന്ന് ഓർക്കില്ല. പക്ഷെ ആ വിളിച്ചു പറയുന്നത് വലിയ വലിയ ഫിത്നകൾക്ക് കാരണമായിത്തീരും. നാവടക്കുക, നല്ലത് പറയുക, നല്ലത് ചിന്തിക്കുക, അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുക, അതാണ് വിജയത്തിൻ്റെ മാർഗമെന്ന് റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സത്യവിശ്വാസികൾക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥനകളിലൊന്ന്, പ്രത്യക്ഷവും പരോക്ഷവുമായ എല്ലാ ഫിത്നകളിൽ നിന്നും അള്ളാഹുവേ നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ എന്നാണ്. فَمَن شَاءَ اتَّخَذَ إِلَى رَبِّهِ سَبِيلًا وَمَا تَشَاءُونَ إِلَّا أَن يَشَاءَ اللَّهُ إِنَّ اللَّهَ كَانَ عَلِيمًا حَكِيمًا.